നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഞാൻ ഇപ്പോൾ വന്നത് SSLC വിദ്യാർത്ഥികളുടെ ഫലം മീൻസ് റിസൾട്ട് June 10 വരുമെന്ന് എല്ലാവരും ഇതിനോടകം അറിഞ്ഞു കാണും. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അതെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാം ഇനി ഇങ്ങനെ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്, റിസൾട്ട് എന്തായി തീരും, നല്ല മാർക്ക് കിട്ടുമോ. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതിന് ഞാനങ്ങ് പ്രാർത്ഥിച്ചേക്കാം, ഉറപ്പായിട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അടിപൊളി റിസൾട്ടായിരിക്കും. അതിനെക്കുറിച്ചൊന്നും ഇനിയിപ്പോൾ നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. നമുക്കിപ്പോൾ ഫ്രീ ഓഫ് മൈൻഡിൽ, ഫ്രീ ഓഫ് ഡേയ്സ് മുന്നിലുണ്ട്. എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത് വരെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമയത്ത് ഫ്രീ ഓഫ് മൈൻഡിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊന്ന് അലേർട്ടാക്കുക, മീൻസ് ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. നമുക്കിനിയും ഇത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം 99% കുട്ടികളും +1 എന്ന് പറയുന്ന കോഴ്സിലോട്ടാണ് പോകുന്നത്. ആ സമയത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ റിസൾട്ട് വന്നിട്ട് ഏതിനാണ് എന്നുള്ളതായിരിക്കും ഓരോരുത്തരുടെയും ചിന്ത. ഇല്ലയോ, റിസൾട്ട് വരട്ടെ എന്നിട്ട് ചിന്തിക്കാം. അല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ചിന്തിക്കാം ഏകദേശം ഒരു 75% നിങ്ങൾ ഏത് കോഴ്സാണ് എടുക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ടൈമാണ്. ഏത് സയൻസ് സ്ട്രീം വേണോ, അതോ കമ്പ്യൂട്ടർ വേണോ, അതോ കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, ഹോം സയൻസ് വേണോ, ഏത് എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് വളരെ കാൽക്കുലേറ്റഡായിട്ട് വേണം ഓരോ നിമിഷം ഇനി മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ടോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഏത് കോഴ്സാണ് ഏറ്റവും ഓരോരുത്തർക്കും വേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എന്നത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണ്ടതിനെക്കുറിച്ച് പറയാം, ഞാൻ അതിനനുസരിച്ച് സ്യൂട്ടബിളാവുന്ന കോഴ്സ് പറഞ്ഞുതരാം. കാരണം നിങ്ങളുടെ ഈ കോഴ്സെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജോലി ജീവിതം ഒക്കെ ഇതിനാൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ഓരോരുത്തരും മനസ്സിലാക്കണം. അതിനുവേണ്ടി നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത്, അതിനുവേണ്ടി ഞാനിപ്പോൾ വന്നതും പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറയുന്നതും, ഇത് ഓരോരുത്തരും ഓരോ കുട്ടികളോടും നിങ്ങളൊന്ന് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മളിപ്പോൾ സമയം ചുമ്മാതെ കളയുവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയും ഏത് കിട്ടും, എവിടെ കിട്ടും, എന്ത് കിട്ടും എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ അറിയപ്പെടാതെ എവിടെയെങ്കിലുമൊക്കെ ഒരു കോഴ്സിനങ്ങ് ചേരും, അങ്ങനെ ആവരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട് അല്ലേ. ഈ സമയത്ത് നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്, ഇപ്പോൾ സയൻസ് ആണെങ്കിൽ തന്നെ പലതുണ്ട് അതിനകത്ത്. സയൻസ് സ്ട്രീം എന്ന് പറയുമ്പോൾ തന്നെ ഒന്നല്ല, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി മാത്രമല്ല. അപ്പോൾ അതിൽ ഏതൊക്കെയോ പറ്റും നിങ്ങൾക്ക് പറ്റുന്നത്, അതുപോലെ നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകൾ, അവിടെ ഉള്ള കോഴ്സുകൾ. കാരണം ഇത് ഒത്തിരി ദൂരെ പോയി പഠിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ വണ്ടി യാത്ര ചെയ്തങ്ങ് പോവുക, പഠിച്ചിട്ട് വരിക, പിന്നെ ക്ഷീണം അതൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഏറ്റവും അടുത്തുള്ളൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. കാരണം സ്കൂളിൽ പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ കാരണം ഒത്തിരി പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വണ്ടിയെ യാത്ര ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് തലവേദനയായി കഴിഞ്ഞാൽ പിന്നെ പഠിത്തം നടക്കില്ല. അപ്പോൾ അങ്ങനെ ദിവസമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നല്ലവരെ പഠിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് നടന്നു വരില്ല പഠിത്തം. അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ള ഒരു ആക്സസ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടത്. നല്ലൊരു കോളേജ് മീൻസ് എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്കൂൾ ഉണ്ടാവുമല്ലോ, അവിടെയുള്ള കോഴ്സ്, അവിടെ അഡ്മിഷൻ കിട്ടുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചിന്തിക്കുക. കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് വളരെ ശരി. ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ രീതി കൂടെ വരുമ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വളരെ ഭയങ്കരമായിട്ട് ലീഡിംഗ് ആയിട്ട് പോകുന്ന, ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സ്ട്രീമാണ് കമ്പ്യൂട്ടർ സയൻസ്. കാരണം എഞ്ചിനീയറിംഗ് സെഷനിലോ അല്ലെങ്കിൽ BCA MCA അങ്ങനെയൊക്കെ പോകുന്നതിനൊക്കെ ഏറ്റവും ഭയങ്കര ചാൻസ് ഉള്ളതാണ്. സയൻസ് സ്ട്രീമിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി, ഇപ്പോൾ ബയോളജി ബുദ്ധിമുട്ടുള്ളവർ ഉറപ്പായിട്ടും കമ്പ്യൂട്ടർ സയൻസ് എടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് പഠിക്കാം. പിന്നെ മാത്സിൻ്റെ ക്ലാസ്സും മറ്റുള്ള സബ്ജക്റ്റും എല്ലാം നമ്മുടെ ഉണ്ടെന്നുള്ള കാര്യം ഇപ്പം ഞാൻ അങ്ങ് ഓർമ്മിപ്പിക്കുകയാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്കിനി ഏത് ലെവൽ വരെ പോകാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ കൂടെയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ തരുന്നത്. അതുകൊണ്ട് ഇതിനിടക്കൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. നമ്മുടെ എൻട്രൻസ് ക്ലാസ്സുകൾ വരെ അല്ല അടിപൊളിയായിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മളത്താണ് പഠിക്കുന്നത്. മാത്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ നോക്കിയാൽ മതി. സുഭാഷ് മാത്സ് ക്ലാസ് റൂം എന്നുള്ളതിൽ കൂടെയാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം +1 തൊട്ടുള്ളത് എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒന്ന് കയറി കാണാം, സുഭാഷ് മാത്സ് ക്ലാസ് റൂം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയ അതിനുള്ളിലുള്ള ക്ലാസ്സുകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്നുള്ളത്. അതിനിടയ്ക്ക് ഞാൻ ചുമ്മാ പരസ്യം പറഞ്ഞതേ ഉള്ളൂ, നമ്മുടെ കാര്യത്തെക്കുറിച്ച് തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഓരോരുത്തരും നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ട് ഉടൻ തന്നെ ചിന്തിച്ച് ഏതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത്, ചേട്ടന്മാരൊക്കെ കാണുമല്ലോ പഠിച്ചിപ്പോൾ ഇറങ്ങിയവരും ഇത്തിരിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിഗ്രി എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടന്മാർ അങ്ങനെയുള്ളവരത്തൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യണം. ചുമ്മാ ഒരു ടോക്കായിരിക്കണം, ചുമ്മാതെ മൊബൈലും കണ്ടുകൊണ്ടിരിക്കാതെ കുറച്ചൊക്കെ സമയം ഇതിൻ്റെയൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു കോഴ്സ് ഇതിനോടകം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് മാത്രം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കണം ഇനി അങ്ങോട്ടുള്ളത്. ഇനി നമുക്ക് റെസ്റ്റ് ഇല്ല, ഇനി അങ്ങോട്ട് സൂപ്പറായിട്ട് പഠിച്ച് വലിയൊരു ജോലിയിൽ എത്തുന്നതാണ് വരെ
നല്ല അടിപൊളിയായിട്ട് കട്ടക്ക് നിന്ന് പഠിക്കേണ്ടതാണ്. ഒരു രീതിയിലും മുന്നോട്ട് പുറകോട്ടെന്നുള്ള പരിപാടിയില്ല, മുന്നോട്ടെന്നുള്ളത് മാത്രം നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കോഴ്സ് കിട്ടട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കാം. നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് സന്തോഷമുള്ള രീതിക്കുള്ള റിസൾട്ട് ആയിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, ഒന്നും മറക്കണ്ട. അപ്പോൾ നല്ല രീതിയിൽ കൂടെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഗുഡ് ബൈ.